ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023 ഇന്ന് തന്നെ അംഗമാകൂ. അനുപമ ഗോൾഡ് ഗാലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്, എടവണ്ണ, തിരുവാലി, ഒതായിയിലും ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി. ലനോറ, പാണ്ടിക്കാട് റോഡ്, വണ്ടൂർ. കാട്ടാനകളെ തുരത്താൻ സോളാർ ഹാങ്ങിംഗ് ഫെൻസിംഗുമായി വനം വകുപ്പ്. കാട്ടാനശല്യം രൂക്ഷമാവുകയും കാട്ടാനാക്രമണത്തിൽ മനുഷ്യജീവനുകൾ നഷ്ടമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ജില്ലയിൽ പുതിയ പദ്ധതിയുമായി വനം വകുപ്പ് രംഗത്ത് വന്നിരിക്കുന്നത്. നിലമ്പൂർ നോർത്ത്, സൗത്ത് ഡിവിഷനുകളിലായി 69.25 കിലോമീറ്റർ ദൂരത്തിലാണ് ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. പ്രവൃത്തി പല ഭാഗത്തും ആരംഭിച്ചിട്ടുണ്ട്. സോളാർ വൈദ്യുതി വേലി, ട്രെഞ്ച് എന്നിവ കാട്ടാനകൾ തകർത്ത് കൃഷിയിടങ്ങളിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ നിലവിലെ ട്രെഞ്ചും സോളാർ വേലികളും ഫലപ്രദമല്ലെന്ന് കണ്ടാണ് വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം വനം വകുപ്പ് പ്രതിരോധത്തിന്റെ ചുവടുമാറ്റിയത്. നിലമ്പൂരിൽ ട്രെഞ്ചും സോളാർ വൈദ്യുതി വേലിയും പരാജയമാണെന്ന് വനം വകുപ്പ് തന്നെ തുറന്നു സമ്മതിച്ചതോടെയാണ് സോളാർ ഹാങ്ങിംഗ് ഫെൻസിംഗിന് വനം വകുപ്പ് കൂടുതൽ പരിഗണന നൽകിയത്. വേലികളുടെയും ട്രെഞ്ചുകളുടെയും സംരക്ഷണത്തിൽ വനം വകുപ്പ് തുടർ നടപടികൾ സ്വീകരിക്കാതെ വന്നതോടെയാണ് കോടികൾ ചിലവഴിച്ച് നിലമ്പൂർ നോർത്ത്, സൗത്ത് ഡിവിഷൻ പരിധികളിൽ സ്ഥാപിച്ചിരുന്ന ട്രെഞ്ചുകളും സോളാർ വൈദ്യുതി വേലികളും നശിച്ചത്. സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഹാങ്ങിംഗ് ഫെൻസിംഗ് കൂടുതൽ ഫലപ്രദമാണെന്ന് കണ്ടെത്തിയതോടെയാണ് ജില്ലയിൽ വനാതിർത്തി പങ്കിടുന്ന കൃഷിയിടങ്ങളിൽ പുതിയ വേലി നിർമ്മിക്കാൻ തീരുമാനിച്ചത്. കാളികാവ് റേഞ്ചിലെ പാട്ടക്കരിമ്പ് കവളയിൽ 5 കിലോമീറ്റർ, കൽക്കുളം ചീനിക്കുന്ന് 1.3 കിലോമീറ്റർ, നെല്ലിക്കര മരുതങ്ങാട് 1.5 കിലോമീറ്റർ, കരുളായി റേഞ്ചിലെ കല്ലങ്കോട് അണക്കെട്ട് 3 കിലോമീറ്റർ, കൊയപ്പാൻകുണ്ട് 750 മീറ്റർ എന്നിവിടങ്ങളിൽ ഹാങ്ങിംഗ് ഫെൻസിംഗ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇതുകൂടാതെയാണ് സൗത്ത് ഡിവിഷനിൽ 28.25 കിലോമീറ്റർ ദൈർഘ്യത്തിലും നോർത്ത് ഡിവിഷനിൽ 41 കിലോമീറ്റർ ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. സൗത്ത് ഡിവിഷനിൽ കരുളായി റേഞ്ചിലെ ബാലക്കുളം ഒടുക്കുംപൊട്ടി 5.75 കിലോമീറ്റർ, പാലാങ്കര മൈലംപാറ 5.50 കിലോമീറ്റർ, പൂളക്കപ്പാറ തീക്കടി കോളനി 4 കിലോമീറ്റർ, ഉച്ചക്കുളം കോളനി 2 കിലോമീറ്റർ, കാളികാവ് റേഞ്ചിലെ മൈലംപാറ മാനുപ്പെട്ടി 3 കിലോമീറ്റർ, പാട്ടക്കരിമ്പ് കോളനി 2 കിലോമീറ്റർ, ചിങ്കംകല്ല് കോളനി 1 കിലോമീറ്റർ എന്നിവിടങ്ങളിൽ ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കാൻ 40.1 ലക്ഷം രൂപയുടെ പ്രവൃത്തിക്ക് അനുമതിയായിട്ടുണ്ട്. നോർത്ത് ഡിവിഷനിൽ വഴിക്കടവ് റേഞ്ച് 3 കിലോമീറ്റർ, എടവണ്ണ റേഞ്ച് 29 കിലോമീറ്റർ, നിലമ്പൂർ റേഞ്ച് 9 കിലോമീറ്റർ ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കും. നബാർഡിന്റെയും കിഫ്ബിയുടെയും സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി. 1 കിലോമീറ്ററിന് 8.25 ലക്ഷമാണ് ചെലവ് കാണുന്നത്. മിക്ക പ്രവൃത്തിയുടെയും ടെൻഡർ നടപടി പൂർത്തിയായിട്ടുണ്ട്. ഈസ്റ്റ് ലൈവ്, നിലമ്പൂർ.